എല്ലാവർക്കും നമസ്കാരം. യൂറോ വ്ളോഗ്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം നിന്ന അതേ സ്ഥലത്ത് തന്നെയാണ്, പള്ളിയുടെ മുമ്പിലാണ്. ഇവിടെ നമ്മൾ അടുത്ത ഒരു സംഭവം പരിചയപ്പെടുത്തുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ചെറുതായിട്ട് കാണിച്ചിരുന്നു. ഇത് ബെൽ ടവറാണ്. ഗിയോത്തോസ് ബെൽ ടവർ എന്നാണ് ഇതിൻ്റെ പേര്. ഫ്ലോറൻസിലെ ഈ സ്ക്വയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ബിൽഡിങ്ങുകളിൽ ഒന്നാണ് ബെൽ ടവർ. അതിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. ഫ്ലോറൻസിലെ 4 പ്രധാനപ്പെട്ട ബിൽഡിങ്ങുകളിൽ ഒന്നാണ് ഈ ഗ്യോത്തോസ് കമ്പനിയിൽ എന്ന് പറയുന്ന ഈ വലിയ ബിൽഡിങ്. കത്തീഡ്രലിനോട് തൊട്ടടുത്ത് തന്നെയാണ് ഇതുള്ളത്. ബെൽ ടവറാണ് ആക്ച്വലി. 84.7 മീറ്റർ ഉയരവും 15 മീറ്റർ വിഡ്ത്തും ഈ ബിൽഡിങ്ങിനുണ്ട്. ഈ കാണുന്നത് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറാണ്. ഇവിടം വരെയാണ് ഗ്യോട്ടോ പണിതിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ പണിതിട്ടുള്ളത് ആൻഡ്രിയ പിസോനോയും ലൂക്ക ദെല്ല റോബിയയുമാണ്. അപ്പം ഇതിന് ഞാൻ പറഞ്ഞല്ലോ 400 സ്റ്റെപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. വളരെ നാരോ ആയിട്ടുള്ള സ്റ്റെപ്സാണ് ഇതിനുള്ളത്. നാരോ സ്റ്റെപ്സാണ്, നാരോ വഴിയാണ് ഇതിൻ്റെ മുകളിലേക്ക് കടക്കാനുള്ളത്. അപ്പം താഴെ സെക്യൂരിറ്റി ചെക്കിങ്ങിൽ നമുക്ക് ക്യാമറ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പം അവർ നമ്മൾക്ക് അവിടുന്ന് ഒരു ടാഗ് തന്നിട്ടുണ്ട്. ആ ടാഗ് കഴുത്തിലിട്ട് വേണം ഇതിൻ്റെ മേളിൽ വരെ പോകാൻ. ഇത് കത്തീഡ്രലിൻ്റെ ഭാഗമാണ്, സൈഡിൽ നിന്നുള്ള ഭാഗമാണ്. ആ ഡോമിൻ്റെ മുകളിൽ വരെ നമുക്ക് കയറാൻ പറ്റും. പക്ഷേ അവിടേക്ക് കയറാൻ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് നമുക്ക് കയറാൻ പറ്റിയില്ല. അപ്പം ഇതുപോലെയുള്ള വഴികളിലൂടെയാണ്, ഇതുപോലെയുള്ള സ്റ്റെപ്പാണ് നമുക്കുള്ളത്. അപ്പോൾ ഈ ടാഗിൻ്റെ കാര്യം പറഞ്ഞല്ലോ. ഈ ടാഗിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു ഡിവൈസ് ഉണ്ട് ആ ടാഗിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ഇത് നടന്നു പോകുമ്പം നമ്മളുടെ എതിർവശത്തു നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ ആ ഡിവൈസ് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ വഴി ഒതുങ്ങി കൊടുക്കണം. എന്നിട്ട് അവർ ഇറങ്ങിപ്പോയതിന് ശേഷം മാത്രമേ നമ്മൾ കയറി പോകാൻ പാടുള്ളൂ. പതിനാലാം നൂറ്റാണ്ടിലെ ഗോത്തിക് രീതിയിലുള്ള ആർക്കിടെക്ചറിൻ്റെ ഒരു മകുടോദാഹരണമാണ് ഈ കെട്ടിടം എന്ന് പറയുന്നത്. 1334 ഗ്യോട്ടോ ഇത് പണിയാൻ ആരംഭിച്ചത്. 1337 അദ്ദേഹം മരിക്കുകയുണ്ടായി. ഈ കാണുന്നത് ബെല്ലാണ്. ഇത് 3rd ഫ്ലോറാണ്. അതിനെ പറ്റിയിട്ടുള്ള ചരിത്രം ഇവിടെയുണ്ട്. ഇപ്പം ഞാൻ ഈ പറയുന്ന ചരിത്രം മുഴുവനും അവിടെ തന്നെയുണ്ട്. ഇതിൻ്റെ പുറമെയുള്ള അലങ്കാര പണികളെല്ലാം ചെയ്തത് ആൽബർട്ടോ അർനാദിയെ എന്ന് പറയുന്ന കലാകാരനാണ്. ബെൽ ടവറിൻ്റെ മുകളിൽ നിന്നുള്ള ഈ ദൃശ്യം എന്ന് പറയുന്നത് ഫ്ലോറൻസിൻ്റെ ഭയങ്കര ഭംഗി കാണിച്ചു തരുന്ന ഒരു സംഭവമാണ്. ഇതിൽ നമുക്ക് ഒരുപാട് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ കാണാൻ പറ്റും. പിത്തി പാലസ് കാണാൻ പറ്റും, പിന്നെ മെദിച്ചിയുടെ പാലസ് കാണാൻ പറ്റും, മൈക്കലാഞ്ചലോ സ്ക്വയർ കാണാൻ പറ്റും. അങ്ങനെ ഇനി നമ്മളുടെ എപ്പിസോഡിൽ വരാൻ പോകുന്ന, നമ്മുടെ ചാനലിൽ വരാൻ പോകുന്ന പല സ്ഥലങ്ങളും ഈ വിഷ്വലിലുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിലുണ്ട്. അങ്ങ് ദൂരെ കാണുന്നത് മൈക്കലാഞ്ചലോ സ്ക്വയറാണ്. അതിൻ്റെ വേറെ ഒരു വിഷ്വൽ കാണുന്നത് പിത്തി പാലസാണ്. അങ്ങനെ പിത്തി പാലസ് എന്ന് പറയുന്നത് മെദിച്ചിയുടെ പാലസാണ്. അതൊക്കെ നമ്മളിനി അടുത്ത എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ ബെൽ ടവറിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. അപ്പം നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ കാണുന്ന ബെൽ ടവർ ഉണ്ടല്ലോ, അതാണ് ഞങ്ങളിപ്പോൾ കയറി ഇറങ്ങിയത്.
1 മണിക്കൂർ കൊണ്ട് കയറി ഇറങ്ങണം. അപ്പോൾ എൻ്റെ അമ്മേ മട്ടത്ത് ഇടപാട് തീർന്നു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് പിറ്റി പാലസിലേക്കാണ്. ഇനി നെക്സ്റ്റ് എപ്പിസോഡ് അവിടെ വെച്ച് കാണാം. Like, share, subscribe, Eurovlog.